അപ്പോൾ നമുക്കിന്ന് സോയാബീൻ ഫ്രൈ ചെയ്യാം. മക്കൾക്ക് ലഞ്ചിനൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ ഞാനിന്ന് വലിയ സോയാബീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചുടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നല്ല ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചതാണ്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ചൂടായി കഴിഞ്ഞ് ഇനി അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിൽ എന്താണുള്ളത് അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് സോയാബീൻ ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സോയാബീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വെള്ളം ഒന്ന് ഇതാവാൻ വേണ്ടി വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് കുറച്ച് നേരം ഒന്ന് തീ കൂട്ടിയിട്ട് തന്നെ വെക്കണം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ഇപ്പോൾ കൂട്ടിയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഇത്തിരി, അതൊരു ടേസ്റ്റിനാണ്. നമുക്ക് ചിക്കൻ പൊരിക്കുന്നപ്പോൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോസാണ്. ഇപ്പോൾ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് എരിവൊക്കെ ഒന്ന് നല്ല ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡി ആയിക്കോളൂ. ആയിട്ടൊന്ന് മിക്സ് ചെയ്യും. മക്കൾക്കൊക്കെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ്. അവർക്കൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സോയാബീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സോയാബീൻ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഓക്കെ.